തൃശൂർ ജില്ലയുടെ ഏകദേശം ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തനി കാർഷിക ഗ്രാമമാണ് മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത്. 21.59 കിലോമീറ്റർ ചുറ്റളവിൽ 16 വാർഡുകൾ അടങ്ങിയ ഈ ഗ്രാമപഞ്ചായത്ത് ഹരിത പ്രോട്ടോകോൾ നിബന്ധനകൾ പ്രാവർത്തികമാക്കി പ്രവർത്തിച്ചു വരുന്നു. 110 ഹെക്ടർ പാടശേഖരമാണ് ആകെ ഉള്ളത്. ഇതിൽ 16 ഹെക്ടർ ഭൂമിയിൽ കൃഷി ഇറക്കിയിരിക്കുന്നു. കർഷകർക്ക് വിത്തും വളവും സൗജന്യമായി നൽകുന്നുണ്ട്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നെല്ല് മില്ലുകൾക്ക് നല്ല വിലയ്ക്ക് നൽകുന്നതിന് സപ്ലൈകോ കർഷകരെ നേരിട്ട് സഹായിക്കുന്നു. വിപണനമോ ലാഭമോ നോക്കാതെയുള്ള കൃഷിയിറക്കലാണ് സംരക്ഷിത വിത്തിനങ്ങൾ ചേർത്തുള്ള കാർഷിക പദ്ധതി. ആകെയുള്ള 28 ഇനം വിത്തിനങ്ങളിൽ 15 ഇനം വിതയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊയ്ത്തുകാലം കഴിഞ്ഞാൽ ഈ സംരക്ഷിത വിത്തുകൾ 50 രൂപ നിരക്കിൽ ന്യായവില തീർപ്പാക്കി കാർഷിക സർവകലാശാല ഏറ്റെടുക്കുന്നു. കൃഷി വികാസ് കേന്ദ്രം പഞ്ചായത്തിന് അനുവദിച്ചു കൊടുത്ത തോട്ടത്തിൽ മാവിൻ തൈകൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഔഷധ സസ്യകൃഷി ഇറക്കലിന്റെ ഭാഗമായി കുറുന്തൊട്ടി കൃഷി വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. 50 സെന്റിൽ 100,000 തൈകളാണ് നട്ടുവളർത്തിയത്. തൈകൾ നൽകുന്നതും ഉൽപ്പന്നം പ്രതിഫലം നൽകി വാങ്ങുന്നതും മറ്റത്തൂർ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിയാണ്. ജൈവ പച്ചക്കറി കൃഷിയും ആദായകരമാണ്. ഇനിയും മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസം നൽകുന്ന വിളവെടുപ്പാണ് ഇവർക്ക് ലഭിക്കുന്നത്. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് സഹകരണത്തോടെ വാങ്ങിയ ട്രാക്ടറും അനുബന്ധ യന്ത്രങ്ങളും സജ്ജമായിട്ടുണ്ട്. 15 വനിതകൾക്കാണ് ലൈസൻസോടുകൂടി ഈ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള പരിശീലനം നൽകിയിട്ടുള്ളത്. ജൈവകൃഷിയിൽ ജാതി കൃഷിക്കൊരു വിജയഗാഥയുണ്ട്. പരമ്പരാഗത കർഷകൻ സ്വന്തം തോട്ടത്തിൽ ജാതി കൃഷി നടത്തിവരുന്നു. 2,500 രൂപയുടെ സബ്സിഡിയോടുകൂടി 7,500 രൂപ ധനസഹായം നൽകിയാണ് കൃഷിഭവൻ മുഖേനയുള്ള ഈ കൃഷിരീതി നടപ്പിലാക്കിയിട്ടുള്ളത്. കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികളുടെ ഭാഗമായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനവും നടത്തുന്നുണ്ട്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും ജനങ്ങൾക്ക് വാങ്ങുന്നതിനുമായി പഞ്ചായത്ത് ഒരു എക്കോ ഷോപ്പും നടത്തിവരുന്നു. കിണറുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ജീവധാര പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഇതിനായി പഞ്ചായത്ത് ഒരു ജലസർവേ നടത്തിയിട്ടുണ്ട്. 8,000 രൂപ വീതം 9,200 കുടുംബങ്ങൾക്ക് നൽകി 800 കിണറുകൾ ശുചീകരിച്ചും റീചാർജ് ചെയ്തും പദ്ധതി വിജയകരമാക്കാൻ കഴിഞ്ഞു. പുതിയതായി 14 കുളങ്ങൾ നിർമ്മിച്ചു. ആകെയുള്ള 13 പൊതുകുളങ്ങളിൽ 5 എണ്ണം ശുചീകരിക്കുകയും 1 കുളം പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. മത്സ്യകൃഷി പ്രോത്സാഹനത്തിന് കുളം നിർമ്മിക്കാനാവശ്യമായ ടാർപ്പ സൗജന്യമായി നൽകുന്നുണ്ട്. മത്സ്യക്കുഞ്ഞുങ്ങൾ ഫിഷറീസ് വകുപ്പ് വിതരണം ചെയ്യുന്നു. ചെറുതോടുകളും ജലസ്രോതസ്സുകളും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് അരികുകൾ കെട്ടി ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. മാടക്കത്തറ പഞ്ചായത്തിന്റെ അഭിമാനമായ ശുദ്ധജല തടാകമാണ് കച്ചിത്തോട് ഡാം. 19 ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ജലസംഭരണിയാണ് ഇത്. കേരള സർക്കാർ നേരിട്ട് നൽകിയ 5 കോടി രൂപ ഈ ഡാമിന്റെ നവീകരണത്തിനും നടത്തിപ്പിനുമായി ഉപയോഗപ്പെടുത്തി. പഞ്ചായത്തിലെയും സമീപദേശത്തെയും 1,000 കുടുംബങ്ങൾക്കുള്ള കുടിവെള്ളം ഈ ജലസംഭരണിയുടെ സംഭാവനയാണ്. യുണിസെഫ് സംരംഭമായ പ്രകൃതി സൗഹൃദ വാസഗൃഹങ്ങളുടെ ഇന്ത്യയിലെ 2-ാമത്തെ പദ്ധതി മാടക്കത്തറ പഞ്ചായത്തിലാണ് നടപ്പിലാക്കുന്നത്. സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ടൗൺഷിപ്പിൽ നിർധനരും ഭൂരഹിതരുമായ 1,000 കുടുംബങ്ങളെയാണ് അധിവസിപ്പിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇവിടെ നിന്നും പുറന്തള്ളുന്ന മലിനജലം ശുദ്ധീകരിച്ച് കുടിവെള്ളത്തിനല്ലാതെ മറ്റ് നിത്യോപയോഗത്തിനായി ഉപകരിക്കത്തക്ക രീതിയിലാണ് ഈ പ്ലാന്റ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് പൊതു ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. നിദ്രാലയം എന്നു പേരുള്ള ഇവിടെ ഒരേ സമയം 2 ശവദാഹം നടത്തുന്നതിനാവശ്യമായ ഗ്യാസ് അറകൾ പ്രവർത്തിച്ചു വരുന്നു. പഞ്ചായത്തിലെ 16 വാർഡുകളിലും ഹരിത കർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ഗാർഹിക മാലിന്യങ്ങൾ ശേഖരിക്കും. 50 വ്യാപാര സ്ഥാപനങ്ങൾ അജൈവ മാലിന്യം
ഹരിത കർമ്മസേനയ്ക്ക് കൈമാറുന്നു. അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനായി 800 വീടുകൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. റിംഗ് കമ്പോസ്റ്റ് സംവിധാനം വീടുകളിൽ ഒരുക്കുന്നതിനായി 2500 രൂപ ധനസഹായം നൽകി വരുന്നു. പരിപൂർണ പ്ലാസ്റ്റിക് വിമുക്ത പഞ്ചായത്ത് എന്നതിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായി ഒരു തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റും പ്രവർത്തിച്ചു വരുന്നു. 45 വനിതകൾക്ക് 40 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകി. ഇപ്പോൾ 12 പേർ വീതമടങ്ങുന്ന വിവിധ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. ഹരിത കേരളം മിഷന്റെ എല്ലാ മാനദണ്ഡങ്ങൾക്കും വിധേയമായി മാതൃകാപരമായി മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചു വരുന്നു.